ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. മാതാജി ഒരു ചോദിക്കട്ടെ. പിന്നെ നമ്മളില്ലേ അമ്പലത്തില്, നമ്മളിവിടെ അടുത്തുള്ള അമ്പലത്തിൽ നമ്മളിങ്ങനെ ഭാഗവതം ഓരോ സ്കന്ധത്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. ഗുരുവായൂർ പോയിട്ടൊന്നും സമർപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ നമ്മൾ സമർപ്പിക്കല്. നമ്മൾ ഇന്ന് രണ്ടാമത്തെ സ്കന്ധം വായിക്കാനുണ്ട്. കുറച്ചാൾ മാതാജിമാർ കൂടിയിട്ട് ചെയ്തൂടെ നമുക്കത്? ചെയ്യുന്നുണ്ട്. അത് രണ്ടാമത്തെ സ്കന്ധം നമുക്ക് വേറൊരു ആചാര്യന്റെ അടുത്തിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്നാമത്തെ സ്കന്ധം അവിടെ സമർപ്പിച്ച് രണ്ടാമത്തെ സ്കന്ധം ഇന്ന് വായിക്കാന്ന് വെച്ചിട്ടുണ്ട്. അവിടെ വായിച്ച് സമർപ്പിക്കാം. അനുവാദം ചോദിക്കാനാ. അല്ല, വായിച്ചോളൂ ട്ടാ. ഭഗവാന്റെ ഭാഗവതം വായിക്കാനായിട്ടല്ല നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. നല്ലത് കേട്ടോ, ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് 9ാമത്തെ അധ്യായം അല്ലേ എടുക്കേണ്ടത്? അതെ അതെ മാതാജി. അധ്യായം 9, രാജവിദ്യ രാജഗുഹ്യ യോഗം. 9ാമത്തെ അധ്യായം മെയിൻ ആയിട്ടുള്ള ഒരു അധ്യായമാണ്. 9ാമത്തെ അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇത് രാജവിദ്യയാണ്. രാജഗുഹ്യം രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവും, പിന്നെ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്ന എന്താ പറയാ പ്രവൃത്തികളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു പ്രവൃത്തി ആണെന്നാണ് പറയുന്നത്. എന്തിനെ കുറിച്ചാ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അധ്യായം 9 ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്. 34 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ഇതിന് 5 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. 1 മുതൽ 3 വരെയുള്ള ശ്ലോകത്തില് കൃഷ്ണകഥാ ശ്രവണത്തെ കുറിച്ച്, യോഗ്യതകളും അയോഗ്യതകളും കുറിച്ച് പറയുന്നു. 4 മുതൽ 10 വരെ ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദാഭേദ ബന്ധത്തെ കുറിച്ചും, 11 മുതൽ 15 വരെ ഭഗവാനെ ആരാധിക്കാത്തവരും ആരാധിക്കുന്നവരെ കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ എന്നതിനെ കുറിച്ചും, 26 മുതൽ 34 വരെ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ 5 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തെ തിരിച്ചിരിക്കുന്നത്. 1ാമത്തെ ഭാഗം കൃഷ്ണകഥാശ്രവണം, യോഗ്യതകളും അയോഗ്യതകളും. 1ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച ഇദം തു തേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ് അർജുനനോട്? അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാനെ കുറിച്ച് അർജുനനോട് പറഞ്ഞു കൊടുക്കുമ്പോഴും ഭഗവാൻ ഒരിക്കലും ഇത്രയും കാര്യങ്ങള് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുമ്പോഴും അർജുനൻ ഒരിക്കലും ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. അത് കേൾക്കും തോറും ഭഗവാനോട് അർജുനന് ഇഷ്ടം കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, നിനക്കൊരിക്കലും എന്നോട് അസൂയ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് പറയാണ്? ഏറ്റവും രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും പറഞ്ഞുതരാം, വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത് അർജുനനോട്. അപ്പൊ നിനക്ക് രണ്ടും ഞാൻ പറഞ്ഞു തരാന്നാണ് പറയുന്നത്. അപ്പൊ അധ്യായം 1 ആമുഖം
നമുക്ക് പറഞ്ഞു തന്നു. 2ഉം 3ഉം അധ്യായത്തില് ആധ്യാത്മിക ജ്ഞാനം, അതായത് രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കർമ്മയോഗത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. 7, 8 അധ്യായത്തില് രഹസ്യതരമായ കാര്യങ്ങൾ, അതായത് കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള അറിവ്, കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു അധ്യായം പറഞ്ഞു ഭക്തന്മാരിൽ നിന്നായിരിക്കണം അത് കേൾക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു. 9ാമത്തെ അധ്യായത്തില് അതീവ രഹസ്യമായിട്ടുള്ള കാര്യം കലർപ്പറ്റ ഭക്തിയെ കുറിച്ച് ആണ് ഈ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ ഏറ്റവും രഹസ്യമായ കാര്യമാണ് ഇവിടെ പറയുന്നത്, ഈ അധ്യായത്തില് പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം, ഭഗവാൻ കൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനം സാക്ഷാത്കാരം നൽകാണ്. അപ്പൊ രാജവിദ്യ രാജഗുഹ്യ യോഗം, ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? അസൂയ ഇല്ലാത്തത്. അർജുനന് അനസൂയവേ എന്ന് പറഞ്ഞാൽ അർജുനൻ ആരാണ്? അസൂയാരഹിതനാണ്. പിന്നെ സ്വീകരിക്കാനുള്ള മാർഗം ശ്രേയായ ശ്രവണം, ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഇത് സ്വീകരിക്കുന്നത്. എന്താണ് നേട്ടം? ഭൗതികമായ ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നെല്ലാം മോചനം ഉണ്ടാകും. അപ്പൊ എല്ലാ വിധത്തിലുള്ള ഭൗതിക ജീവിതത്തിൽ വരുന്ന ദുരിതങ്ങളിൽ നിന്നും മോചനമാണ് നമുക്ക് ഇതിന്റെ നേട്ടം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കുറിച്ചുള്ള കേൾക്കാൻ, ശ്രവണം, അതാണ് ഇവിടെ പറയുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഈ ജ്ഞാനം എന്താണ്? രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് അതെന്താണ്? രഹസ്യങ്ങളിൽ വെച്ച് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയുമാണ്, ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണെന്നാ പറയണത്. എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയണത്? ഒരു കാര്യത്തെ കുറിച്ചാ പറയണത് അല്ലെ? അത് രാജവിദ്യയാണ്. ഈ ജ്ഞാനം എന്ന് പറയുന്നത് രാജവിദ്യയാണ്, പിന്നെ പവിത്രമായിട്ടുള്ളതാണ്, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുമാണത്, പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയുമാണത്, നമുക്ക് ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണത് എന്ന് പറയുന്നു. അതീവ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനത്തിന്റെ മഹത്വം, അത് വിദ്യകളില് രാജാവാണത്. മുമ്പ് ഉന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രക്തചുരുക്കമാണിത്. പിന്നെന്താണ്? രാജഗുഹ്യമാണത്, പരമമായ രഹസ്യമാണത്, ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെയാണിത്. അപ്പൊ നമ്മുടെ പ്രവൃത്തിയെ കുറിച്ചും രഹസ്യം, അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. രാജഗുഹ്യ രാജവിദ്യ രാജഗുഹ്യ യോഗം, അതിരഹസ്യമായിട്ടുള്ള ജ്ഞാനത്തിന്റെ മഹത്വം, ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതാണ്, ശാശ്വതമായിട്ട് ചെയ്യാവുന്നതാണ്, ഉള്ളതാണ്. എന്ത്? ഇതൊരിക്കലും നശിക്കാത്ത ശാശ്വതമായിട്ടുള്ളതാണിത്. അപ്പൊ ഇവിടെ എന്താ 3ാമത്തേല് പറയുന്നത്? എന്താണെന്നുള്ളതാണ് 3ാമത്തേല് പറഞ്ഞത്. എന്താ ഇവിടെ പറഞ്ഞത്? അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യാപരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വർമിനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ പറയുന്നത് ഈ ഭക്തിയുടെ സേവനം. അപ്പൊ എന്താണ് ഈ എന്തിനെ കുറിച്ച് ഈ പരമരഹസ്യമായത് പറയുന്നത്? ഭക്തിയുടെ സേവനം. ആ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. അപ്പൊ ഭഗവാൻ ഇത്രയും നേരം പറഞ്ഞ രഹസ്യമായ കാര്യം എന്താണ്? ഭക്തിയുടെ സേവനം, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. ഭഗവാനെ സേവിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ധർമ്മത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭഗവത് സേവനമാണ്, ഭക്തിയുടെ സേവനമാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. ഉദരത്തിന് ആഹാരം നൽകുന്നത് കൊണ്ട് ശരീരത്തിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ ആ ഏർപ്പെടുന്ന ഭക്തന് ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിലോ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ദേവന്മാർക്കോ സർവ്വ ജീവജാലങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവരും സംതൃപ്തിപ്പെടുമെന്നാണ് പറയുന്നത്.
ഇനി രണ്ടാമത്തെ ഭാഗത്തില് ഐശ്വര്യജ്ഞാനം ഭൗതിക ലോകവുമായിട്ടുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദ ബന്ധത്തെ കുറിച്ചാണ് 4 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. മായാ തദമിദം സർവം ജഗദവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം തേഷു വസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, അവ്യക്തമായ രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ്. എല്ലാതും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, പക്ഷെ ഭഗവാൻ അവരിലെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അപ്പൊ അതിലെ വിവിധ വകുപ്പുകള് രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെയാണ്. പക്ഷെ എല്ലാ വകുപ്പുകളും രാജാവിന്റെ അധികാരത്തിലാണ്, പക്ഷെ ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുന്നു പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാതും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിൽ, അധികാരത്തിൽ തന്നെയാണ്. പക്ഷെ എല്ലാതും ഭഗവാൻ തന്നെ, ഓരോ രാജാവ് ഓരോന്നും ഓരോ വിഭാഗത്തെയും അദ്ദേഹം തന്നെ, രാജാവ് തന്നെ സ്വയം കൈകാര്യം ചെയ്യണമെന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. പക്ഷെ എന്താണ്, എല്ലാത്തിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? രാജാവിന്റെ കയ്യിലാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഗോചരങ്ങളായിട്ടുള്ള ആവിർഭാവങ്ങള് അവ ഭൗതിക ലോകത്തിലായാലും ശരി, ആത്മീയ ലോകത്തിലായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതമാണ്. എല്ലാം ഭഗവാന്റെ ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അവിടുത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തികളുടെ വിവിധ ശക്തികളുടെ സങ്കലനം കൊണ്ടാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം, അതെല്ലാത്തിനും ആരായിട്ടാണ് ബന്ധം? ഭഗവാനുമായിട്ട് തന്നെയാണ് ബന്ധം. അപ്പോ നേരിട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ലെങ്കിലും എല്ലാതും ആരിൽ തന്നെയാണ് വരുന്നത്? ഭഗവാനിൽ തന്നെയാണ് എല്ലാതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. നച്ച മത്സാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂത പ്രിന്നച്ച ഭൂതസ്ഥോ മാമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എങ്കിലും എന്റെ യോഗ പ്രഭാവം നോക്കൂ എന്നാണ് പറയുന്നത്. എല്ലാ ഭൂതങ്ങളും, സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണ് ഞാനെങ്കിലും എന്താണ്, പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഞാൻ, മറിച്ച് എന്താണ്, ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഇതിന്റെ ഉത്ഭവസ്ഥാനം ഞാനാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശം ആരല്ല? ഭഗവാനല്ല, പക്ഷെ ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണെന്നാ പറയുന്നത്. അപ്പൊ ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. എല്ലാത്തിന്റെ പരിപാലകൻ ഭഗവാനാണ്, സർവവ്യാപിയാണ് ഭഗവാൻ. പക്ഷെ എന്നിരുന്നാലും ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല, മറിച്ച് ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം. ഈ പ്രപഞ്ചം ഉത്ഭവിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ, എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥാനവും എല്ലാറ്റിന്റെയും ആശ്രയസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് വിവരിക്കുന്നത്. അപ്പൊ ഇതിനെയാണ് ഇവിടെ അത് പറയണ യോഗം, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് യോഗം അല്ലെങ്കിൽ ഭഗവാന്റെ യോഗാശക്തി എന്ന് പറയുന്നത്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ്, ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ സർവ സൃഷ്ടികളും എക്കാലത്തും ആരിലാണ് വിശ്രമിക്കുന്നത്? ഭഗവാനിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്ത് കാറ്റ് ആകാശത്താണ് എപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. വായു ആകാശത്തിലാണ് എപ്പോഴും നിലനിൽക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ പദാർത്ഥങ്ങളുടെയും ചലനത്തിലൂടെയാണ് നമുക്കെന്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അവിടെ വായു ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യും, അത് അതിന്റെ അപ്പുറത്തേക്ക് കടക്കുന്നില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് എന്ത്, ഭഗവാന്റെയും എല്ലാ സൃഷ്ടികളും എപ്പോഴും ആരിലാണ്? ഭഗവാനിലാണ്. അപ്പൊ വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും മഹത്തരമാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിനപ്പുറം അത് കടക്കുന്നില്ല. അതുപോലെ തന്നെ വിസ്മയാവഹമായി പ്രത്യക്ഷ പ്രപഞ്ചം ഭഗവാന്റെ പരമമായ ഭഗവതിച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടിക്ക് പോലും അനങ്ങാൻ സാധിക്കില്ല. എല്ലാതും ആരിലാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പറയുന്നത് കൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകല്. ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ, അപ്പൊ ബ്രഹ്മാവിന്റെ ഓരോ പകല് കഴിയുമ്പോഴും ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് തരത്തിൽ പ്രളയം സംഭവിക്കും. ഒന്ന് മഹാപ്രളയവും ഒന്ന് നൈമിത്തിക പ്രളയം എന്ന് പറയും. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ ഒരു പ്രളയം സംഭവിക്കും. അതാണ് നൈമിത്തിക പ്രളയം. അതാണ് ഇവിടെ പറയുന്നത്. ആ സമയത്ത് ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കും. ആ നൈമിത്തിക പ്രളയം സംഭവിക്കുമ്പോൾ ആ പ്രളയത്തിൽ എല്ലാതും ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പ്രവേശിക്കും. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ, വീണ്ടും അടുത്ത പകൽ ആരംഭിക്കുമ്പോൾ വീണ്ടും ഭഗവാന്റെ ശക്തിയാൽ അതൊക്കെ സൃഷ്ടിക്കുകയും ചെയ്യും. അത് തന്നെയാണ് നമ്മൾ ഈ പറഞ്ഞത്. ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോൾ, അതായത് രാത്രിയാകുമ്പോ ഇവിടെ എന്ത് സംഭവിക്കും? നമ്മളെ ഈ പ്രപഞ്ചത്തില്, ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു പ്രളയം, ചെറിയ പ്രളയം, നൈമിത്തിക പ്രളയം എന്ന് പറയും, അത് സംഭവിക്കും. അപ്പൊ ഈ ബ്രഹ്മലോകം തൊട്ട് 3 ലോകങ്ങൾ നിലനിൽക്കും. ബാക്കിയുള്ള ലോകങ്ങൾ മുഴുവനും ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. അത് കഴിഞ്ഞ് പിറ്റേന്ന്, അതായത് ബ്രഹ്മാവിന്റെ പകല് കഴിഞ്ഞു, രാത്രി മുഴുവനപ്പത് ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിറ്റേ വീണ്ടും പകല് വരുമ്പോ വീണ്ടും ഇതെല്ലാം വീണ്ടും വരും. പിന്നെ ഇതൊക്കെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും രാത്രിയാകുമ്പോ അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് നൈമിത്തിക പ്രളയത്തിൽ വരുന്നത്. പിന്നെ ഒരു പ്രളയം വരുന്നത് മഹാപ്രളയം. ആ മഹാപ്രളയത്തില് ബ്രഹ്മാവിന്റെ ആയുസ് തീരുമ്പോഴാണ്. അപ്പൊ ബ്രഹ്മാവ് തന്നെ ഇല്ലാണ്ടാകും. എല്ലാതും പോയിട്ട് വീണ്ടും പുതിയ ബ്രഹ്മാവ് വന്നിട്ട് വീണ്ടും പുതിയ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി തുടങ്ങും. അങ്ങനെയാണ് എന്ത് വരുന്നത്? 2 തരത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നത്. പ്രകൃതിം സോമവേഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവച്ചം പ്രകൃതേർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം എന്റെ അധീനതയിൽ തന്നെയാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് എന്ത് സംഭവിക്കുന്നത്? ഇത് ആവിർഭവിക്കുന്നതും തിരോഭവിക്കുന്നതും ഭഗവാന്റെ ഇച്ഛയ്ക്ക് തന്നെ. അപ്പൊ ഇത് വരുന്നതും ഇല്ലാതാകുന്നതെല്ലാം ആരുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ പുരുഷാവതാരങ്ങളാണ്. അപ്പൊ കാരണ സമുദ്രത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ആദി പുരുഷാവതാരമായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസത്തിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായ വിഷ്ണുവിന്റെ രൂപത്തില് ഭഗവാൻ വീണ്ടും പ്രവേശിക്കും. അങ്ങനെ പ്രപഞ്ചത്തിന് ജീവൻ നൽകുന്നത്. അങ്ങനെ അതിനുശേഷം ക്ഷീരോദകശായ വിഷ്ണുവായിട്ട് ഭഗവാൻ സ്വയം ആവിർഭവിച്ചുകൊണ്ട് ആ വിഷ്ണുവാണ് എന്ത്? എല്ലാ ജീവാത്മാക്കളിലും പരമാത്മാവായിട്ടിരിക്കുന്നത്, അന്തപ്രവിഷ്ടനാകുന്നുണ്ട്. അതായത് ജീവാത്മാവില് പരമാത്മാവായിട്ടിരിക്കുന്നത് ഈ ക്ഷീരോദകശായ വിഷ്ണു ഇരിക്കുന്നു. നച മാം താനി സർക്കർമാണി നിപതന്തി ധനഞ്ജയ ഉദാസീനം അസത്കൃതം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഈ കർമ്മങ്ങൾക്കൊന്നും ആരെ ബന്ധിക്കാൻ സാധിക്കില്ല? ഭഗവാനെ ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഭഗവാൻ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുന്നു എന്നാ പറയുന്നത്. അപ്പൊ പറഞ്ഞ എന്താണ്? ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ ഭഗവാനെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനത്തിനോടും ബന്ധപ്പെടാതെ ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അതായത് ഭഗവാൻ ഒന്നിനോടൊരു താല്പര്യം ഇല്ലാത്ത പോലെ. ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കും. പക്ഷെ ജഡ്ജി അവിടെ എങ്ങനെയാണ്? ഉദാസീനനാണ്. ജഡ്ജിക്ക് അതിലൊന്നും യാതൊരു ബന്ധവും ഇല്ല. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമാണ് ആര്? ഭഗവാന്റെ സ്ഥിതി. ഏതൊരു കർമ്മത്തിന്റെ മേഖലയിലും അദ്ദേഹത്തിന്റെ കൈയെത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഉദാസീനനാണെന്നാണ് പറയുന്നത്. ഒന്നിനും ഒരു എന്താ പറയാ താല്പര്യം, അല്ലെങ്കിൽ നമ്മള് ഒന്നായിട്ടൊരു ബന്ധമില്ലാത്തവനാണെന്ന് പറയാം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായി ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ പറയുന്നത് എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി. അത് എന്റെ നിർദ്ദേശം അനുസരിച്ച്
അനുസരിച്ച് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നത്. ഭഗവാന്റെ ഈ പറഞ്ഞ നിയമം അനുസരിച്ചാണ്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഇവിടെ ഒക്കെ നടക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവിരിക്കുകയാണ്. ആ പൂവും അയാളും ഒരു വിധത്തിലും ബന്ധപ്പെട്ടില്ലെങ്കിലും തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനുള്ള. അപ്പോ ഒരു പൂവ് മുന്നിലിരിക്കുകയാണെങ്കിൽ ആ പൂവും അയാളും തമ്മില് ഒരു വിധത്തിലും ബന്ധപ്പെട്ടില്ലെങ്കിലും ആ നമ്മുടെ മണക്കാനുള്ള ശക്തി, ആ ഘ്രാണശക്തിയും അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ പൂവിന്റെ ഗന്ധത്തെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ ഘ്രാണശക്തിയും പൂവും തമ്മിൽ വ്യത്യസ്തമാണ് അല്ലെ. ഒന്ന് നമ്മുടെ മണക്കാനുള്ള ശക്തി, ഒന്ന് ആ പൂവ്, അത് രണ്ടും വ്യത്യസ്തമാണ്. അത്തരം ഒരു ബന്ധമാണ് എന്ത് വരുന്നത്? ഭൗതിക അതായത് ഡയറക്റ്റ് അല്ലാത്ത ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്ന ഒരു ബന്ധം. അതാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്ന് പറയുന്നു. അടുത്തത് 11 മുതൽ 15 വരെ ആരാധിക്കുന്നവരെയും ആരാധിക്കാത്തവരെയും കുറിച്ചാണ് പറയുന്നത്. അവ ജാനന്തി മാ മൂഢാം മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂതാ മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ മനുഷ്യരൂപത്തില് ഭഗവാൻ അവതരിക്കുമ്പോ മൂഢന്മാര് നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് എന്തറിയാൻ സാധിക്കില്ല? എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവരെ മൂഢന്മാരെന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ ഭഗവാൻ അവതരിക്കുമ്പോൾ അവര് മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തറിയുന്നില്ല, അല്ലെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. മോഖാശ മോഖ കർമാണോ മോഖജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങൾ ആകർഷരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അപ്പൊ ഇങ്ങനെ വ്യാമോഹിതരാകുമ്പോ, അതിലൊക്കെ മോഹിതരായിട്ട് മാറുമ്പോ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആസുരങ്ങളായിട്ടുള്ള, അതായത് മൂഢന്മാരെ കുറിച്ച് പറയണത്. അപ്പൊ ഭഗവാനോട് അപരാധം ചെയ്യുന്നവരാണ് അവര്. കാരണം ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്നവരാണ് അവര്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആസുരങ്ങളും നിരീശ്വരവാദം പരമായിട്ടുള്ള ആശയങ്ങളിൽ അവർ ആകർഷരാകും. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ വ്യാമോഹ അവസ്ഥയില് അവര് മുക്തിക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള പ്രതീക്ഷകള് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങള്, അവരതിനു വേണ്ടിയിട്ട് നേടിയ ജ്ഞാനം, അതൊക്കെ അവരുടെ പാഴായി പോകും. അവര് മുക്തിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ അവർക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ആർക്കാണ്? ഈ മൂഢന്മാർക്ക്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാതോ ഭൂതാദിമവ്യയം. ഇനി മഹാത്മാക്കളെ കുറിച്ച് പറയണം. ഇപ്പൊ പറഞ്ഞത് മൂഢന്മാരെ കുറിച്ച്. ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണുന്നവര്, അവർക്ക് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ അവര് ഭഗവാനോട് അപരാധം ചെയ്യാണ്. സാധാരണ മനുഷ്യനായിട്ടാണ് അവർ കാണുന്നത്. അപ്പൊ അവര് മുക്തിക്ക് വേണ്ടിയിട്ട് നേടിയ കാര്യങ്ങളൊക്കെ അവരെ പാഴായി പോകുന്നു കണ്ടു. ഇനി മഹാത്മാക്കളാണെങ്കിലോ, അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോൾ പറയുന്നത് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ് അവർ. അപ്പൊ സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ്, അവ്യയനാണ്, പരമപുരുഷനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകാണ് ചെയ്യുന്നത്. ആര്? ഈ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ, അതായത് ശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരെന്ത് ചെയ്തുകൊണ്ട് അവരെപ്പോഴും ആരെ സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതി, ഭഗവാന്റെ യോഗമായാണ് ആരെ സംരക്ഷിക്കുന്നത്? ഈ മഹാത്മാക്കളെ, ശുദ്ധ ഭക്തന്മാരെ സംരക്ഷിക്കുന്നത്. അവർക്ക് എന്താണ്? ഭഗവാനെ അറിയാൻ സാധിക്കും. സർവഭൂതങ്ങൾക്കും ആദി കാരണനാണ് ഭഗവാൻ, അവ്യയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവര് ഭഗവാന് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. അവര് ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. അവരെപ്പോഴും എന്താണ്? ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം.
പിന്നെ മാത്രമല്ല ഭഗവാന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തെ തന്നെ ചതുർഭുജ വിഷ്ണുവിനെ പോലുള്ള മൂർത്തിഭേദങ്ങളിൽ നിന്നും പോലും ആകർഷരാകുന്നില്ല. ഭഗവാന്റെ ദിവ്യജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അപ്പൊ ഈ ഭക്തന്മാരെപ്പോഴും ഭഗവാൻ ഏത് രൂപത്തിലാണ് ആഗ്രഹിക്കുന്നത്? ദ്വിബീജ രൂപത്തിൽ, ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത് കൂടി ഇവിടെ പറയാണ്. ചതുർഭുജ രൂപത്തില്, മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ പോലും ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എപ്പോഴും ഭഗവാനെ ശ്രീകൃഷ്ണനായിട്ട് മാത്രമാണ് ആർക്ക് താല്പര്യം? ഭഗവാന്റെ ഭക്തന്മാർക്ക് താല്പര്യം. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പൊ എപ്പോഴും അവരെന്താ ചെയ്യുന്നത്? എന്റെ കീർത്തികൾ ആലപിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് എന്റെ മുമ്പിൽ പ്രണാമം ചെയ്തുകൊണ്ട് ഈ മഹാത്മാക്കള് നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിച്ചു കൊണ്ടിരിക്കുക. അവരെപ്പോഴും ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോഴും ഭഗവാനെ കീർത്തിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണാമം ചെയ്തുകൊണ്ടും അവര് ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ആരാണ്? മഹാത്മാക്കള്. മഹാത്മാക്കളെ കുറിച്ച് പറ. അപ്പൊ രണ്ടു തരത്തിലുള്ളവരെ കുറിച്ചു ഭഗവാനെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ ആരാധിക്കാത്ത മൂഢന്മാരെ കുറിച്ചും പറഞ്ഞു, ഭഗവാനെ ആരാധിക്കുന്ന മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞു. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വാഭാവിക ലക്ഷണമാണ് ഇവിടെ വിവരിച്ചത്. ഒരു മഹാത്മാവ് എപ്പോഴും കൃഷ്ണ ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അപ്പൊ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ എപ്പോഴും കീർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ആര്? ഈ മഹാത്മാക്കൾ അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം. ഇതൊക്കെ ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായിട്ട് അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായിട്ടുള്ള ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ളതാണ് എന്ത്? ഇത്തരത്തിലുള്ള വ്രതങ്ങളൊക്കെ. അപ്പൊ മഹാത്മാക്കൾ ഒട്ടും പിഴയ്ക്കാതെ തന്നെ ഇത് അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. അപ്പൊ മഹാത്മാക്കൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അവർ ഒട്ടും പിഴയ്ക്കാതെ ഏകാദശി, ജന്മാഷ്ടമി പോലുള്ള വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോരും. അതുകൊണ്ട് തന്നെ അവരുടെ അഭിഷ്ടങ്ങള് നിറവേറ്റുകയും ചെയ്യും. ജ്ഞാനയജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്തേന ബഹുധാ വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. അപ്പൊ ഭഗവാനെ 3 രീതിയിൽ ആരാധിക്കുന്ന പറയണം. ഭഗവാൻ 3 രീതിയിൽ ആരാധന നടക്കുന്നത്. 3 രീതിയിൽ ആരാധന പറയാണ്. ജ്ഞാനാർജനം കൊണ്ടും യജ്ഞം ചെയ്യുന്ന ചിലര്, ജ്ഞാനം നേടിയിട്ട് യജ്ഞം ചെയ്യുന്ന ചിലര് സർവേശ്വരനെ അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാ പറയുന്നത്? മഹാത്മാക്കള് ഇപ്പൊ പല കാറ്റഗറി പറയാണ്. മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? തികഞ്ഞ കൃഷ്ണാവബോധമുള്ളവര്. കൃഷ്ണാവബോധത്തിൽ വന്ന ഉന്നത ഭക്തന്മാർ, ഉത്തമ ഭക്തന്മാരെയാണ് നമ്മൾ മഹാത്മാക്കൾ എന്ന് പറഞ്ഞത്. അപ്പൊ അതൊന്ന് കാറ്റഗറി. അപ്പൊ മഹാത്മാവായില്ലെങ്കിൽ കൂടിയിട്ട് പല വിധത്തിലും ഭഗവാനെ ആരാധിക്കുന്ന മറ്റു ചിലര്. അതാണ് ആരൊക്കെ? ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. നമ്മൾ പഠിച്ചിട്ടുള്ള 4 കൂട്ടര്. ആർത്തോ, ആർത്തൻ, ജിജ്ഞാസു, പിന്നെ അർത്ഥോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. അത് രണ്ടാമത്തത്. അപ്പൊ ഒന്നാമത്തത് ഫസ്റ്റ് കാറ്റഗറി മഹാത്മാക്കള്. രണ്ടാമത്തത് മഹാത്മാവായിട്ടില്ല, പക്ഷെ എങ്ങനെയുള്ളവരാണ്? ഈ പറഞ്ഞ നമ്മൾ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ദുഃഖം വരുമ്പോഴൊക്കെ നമ്മൾ ഭഗവാനെ വിളിക്കുന്നു. ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ആ 4 കൂട്ടര്. ഇനി ഇതിനും താഴെയാണ് ആര് വരുന്നത്? ഈ 3 കൂട്ടരെ കുറിച്ച് പറയുന്നത്. ഒന്ന്, ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവർ. ഒന്നാമത്തെ പറയുന്നത് ഭഗവാനെ ഏതെങ്കിലും രൂപത്തില് വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവര്. അതായത് ഭഗവാൻ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവരെന്ന് പറയുന്നത് അതായത് ദേവോപാസകർ. അതായത് ഏത് രൂപത്തെയും ഭഗവത് രൂപമാണെന്ന ഭാവനയിൽ ആരാധിക്കുന്നത്, ദേവന്മാരെ ആരാധിക്കുന്നവര്. അതാണ് പറയുന്നത്. അപ്പൊ എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് കരുതിക്കൂടെ, എല്ലാവരും ഒന്ന് തന്നെയാണെന്ന് കരുതിയിട്ട് ഏത് രൂപത്തിലായാലും ഭഗവത് രൂപമാണെന്ന് കരുതി ഭാവനയിൽ ആരാധിക്കുന്നവരാണ് എന്ത്? ഈ പറയുന്ന ദേവോപാസന നടത്തുന്നവര്. അതാണ് പറയുന്ന ഭഗവാനെ ഏത് രൂപത്തിലും വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവരെന്ന് പറയുന്നത്. ഏതാണത്? ദേവന്മാരെ ഉപാസിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്.
രണ്ടാമത്തെ പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരെന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് അവര് ഒരുവിധം ഈശ്വരാരാധന നടത്തുന്നത് അത് പറയുന്നത് തന്നെ പ്രത്യക്ഷ പ്രപഞ്ചത്തിന് അതീതമായിട്ട് ഒന്നിനെ സങ്കല്പിക്കാതെ അവർ പ്രപഞ്ചത്തെ ഉത്കൃഷ്ടമായ ജീവവസ്തുവായിട്ട് അതിനെ ആരാധിക്കുക, പ്രപഞ്ചത്തെ ആരാധിക്കുന്നത്. അതാണ് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത് വിശ്വരൂപത്തെ ആരാധിക്കുക എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തെ ഉത്കൃഷ്ട ജീവവസ്തുവായിട്ട് കരുതി അതിനെ ആരാധിക്കുന്നത്, പ്രപഞ്ചവും രൂപമാണെന്ന് കരുതിയിട്ട് ആരാധിക്കുന്നതാണ് രണ്ടാമത്തത്, വിശ്വരൂപത്തെ ആരാധിക്കുന്നത്. മൂന്നാമത്തത് ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധ്യത്തോടെ ആത്മാരാധന നടത്തുന്നത്, മൂന്നാമത്തെ കൂട്ടര്. അതായത് എന്താ പറഞ്ഞ ഭഗവാനെ ആരാധിക്കുന്നത് അവരെന്താണ്, അവരെ തന്നെ ആരാധിക്കുകയാണ്. ഭഗവാനും താനും ഒന്നാണെന്ന് കരുതിക്കൊണ്ട് അവരെന്ത് ചെയ്യാണ്, ഭഗവാൻ എന്ന് സ്വയം ചിന്തിക്കുന്നത്, തങ്ങൾ തന്നെയാണ് ഭഗവാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് അവര് സ്വയം ആരാധന നടത്തുന്നത്, തങ്ങളെ തന്നെ ആരാധിക്കുക. അതാണ് മൂന്നാമത്തത്. ഞാനും ഭഗവാനും ഒന്നാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ മനോഭാവത്തോട് കൂടിയിട്ട് അവര് ആരാധന നടത്തുക. അതാണ് എന്ത്, ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ 5 തരത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു. ഒന്ന് ശുദ്ധ ഭക്തന്മാര്, മഹാത്മാക്കൾ, ഏറ്റവും ഉയർന്നവര്. രണ്ടാമത്തത് മഹാത്മാവായിട്ടില്ല, അവരെങ്ങനെയാണ്, ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭഗവാൻ ആരാധിക്കുന്നവര്. മൂന്നാമത്തെ കാറ്റഗറിയിൽ പറയുന്നത്, ഒന്നാമത്തത് ദേവോപാസന നടത്തുന്നത്, എല്ലാതും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ആരാധിക്കുന്നവര്, ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ ആരാധിക്കുന്നവര്. പിന്നത്തത് വിശ്വരൂപം, ഈ പ്രപഞ്ചം ഭഗവാന്റെ രൂപമാണെന്ന് കരുതിയിട്ട് ആരാധിക്കുന്നത്, വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവർ, അതായത് ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ആത്മാരാധന ചെയ്യുന്നവർ. അങ്ങനെ അതാണ് ഏറ്റവും താഴ്ന്നതായിട്ട് പറയണം. അപ്പൊ 3 തരത്തില് ഇതും പറഞ്ഞു. അങ്ങനെയാണ് 5 തരത്തിലുള്ള നമ്മള് ആരാധിക്കുന്നവരുടെ ആ ഒരു വിഭാഗങ്ങൾ നമ്മള് പറഞ്ഞത്. അടുത്തത് നാളെ എടുക്കാം നമുക്ക് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക്